പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അധിക യൂട്യൂബറും ഉപയോഗിച്ച് കൊണ്ടിരിക്കുന്ന ഒരു മൈക്കാണ് ബോയ BYM1 ഒരു മൈക്ക്. ഇത് ഫ്ലിപ്കാർട്ടിലും ആമസോണിലും അവൈലബിൾ ആണ്. അപ്പോൾ ഇപ്പോൾ 800 രൂപയ്ക്ക് നമുക്ക് ആമസോണിൽ നിന്ന് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പെട്ടിയാണ് നമ്മളിപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവനപ്പോൾ സംസാരിക്കുന്നത് തന്നെ ബോയ BYM1 ഒരു മൈക്കിലാണ് ഞാൻ സംസാരിച്ച് കൊണ്ടിരിക്കുന്നത്. ഈ അടുത്തായിട്ട് എൻ്റെ വീഡിയോസൊക്കെ ഈ ഒരു മൈക്കിൽ തന്നെയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു പാക്ക് എന്ന് പറയുന്നത് അതിൻ്റെ ഈ ക്യാമറ, അതായത് ലാപ്ടോപ്പ് വഴി അതുപോലെ തന്നെ മറ്റ് മൈക്ക് സെറ്റുമായി കണക്റ്റ് ചെയ്യാനുള്ള ഒരു അഡാപ്റ്ററാണ് ഇവിടെ നമ്മൾ കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ തൊട്ട് മുമ്പായിട്ട് നമ്മൾ കണ്ടതൊക്കെ അതിൻ്റെ ക്ലിപ്പും അതുപോലെ തന്നെ ആ ഒരു ബാറ്ററിൻ്റെ ഉള്ളിലേക്ക് ഇടേണ്ട ആ ഒരു ബാറ്ററി ആണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതോടൊപ്പം തന്നെ അതിൻ്റെ ഒരു ബോയ എന്ന് പറഞ്ഞിട്ട് 2 സ്റ്റിക്കറൊക്കെ അവർ തന്നിട്ടുണ്ട് കേട്ടോ. അതാണ് നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാകും മറ്റു വീഡിയോയിൽ നിന്നൊക്കെ. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പറഞ്ഞു തീർക്കുന്നതും തന്നെ. അപ്പോൾ അതിൻ്റെ മറ്റ് കാര്യങ്ങളൊക്കെ ഈ ഒരു പേപ്പറിൽ കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടത്, അതുപോലെ തന്നെ ഈ നമ്മുടെ സ്മാർട്ട് ഫോൺ അല്ലാതെ മറ്റ് ഡിവൈസുകളിൽ ഉപയോഗിക്കുമ്പോൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ആ സമയത്തായിരിക്കും നമുക്ക് ഈ ഒരു ബാറ്ററിൻ്റെ ആവശ്യം വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ സംസാരിക്കുന്ന ഈ ഒരു മൈക്കിലാണ്. ഈ മൈക്ക് ഞാൻ ഇവിടെ നിന്ന് ഡിസ്കണക്റ്റ് ആക്കിയതിന് ശേഷം സംസാരിച്ച് കാണിച്ചു തരാം. ബോയ BYM1 ആ ഒരു മൈക്ക് ഞാൻ ഡിസ്കണക്റ്റ് ആക്കിയതിന് ശേഷം നിങ്ങൾ കേൾക്കുന്ന ഒരു വോയിസ് ആണ്. അപ്പോൾ ഇത് എത്രമാത്രം അതിൻ്റെ ക്വാളിറ്റി ക്ലിയർ ഉണ്ട് എന്ന് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലാകും. അപ്പോൾ ഞാൻ വീണ്ടും ഈ ഒരു മൈക്ക് കണക്റ്റ് ആക്കിയിട്ട് ഈ ഒരു മൈക്ക് ഞാൻ വീണ്ടും കണക്റ്റ് ആക്കി. ഇപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും ഇതിൻ്റെ ക്വാളിറ്റി കാര്യങ്ങൾ. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഇതിൻ്റെ മൈനസ് എന്ന് പറയുന്നത് എല്ലാ ഫോണിലും ഇത് വർക്കാവുകയില്ല. അതായത് വീഡിയോ എടുക്കുന്ന സമയത്ത് എല്ലാ ഫോണിലും ഇതിൻ്റെ മൈക്കിൻ ശബ്ദം കൃത്യമായിട്ട് വലിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ മറ്റ് ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നമ്മൾ വീഡിയോ എടുക്കേണ്ടി വരും. അപ്പോൾ അതാണ് ഒരു മൈനസ് എന്ന് പറയുന്നത്. ബാക്കിയെല്ലാ വിവോ ഫോണുകളിലൊക്കെ ഇത് വർക്കിംഗ്. വെറും 800 രൂപയ്ക്ക് നിങ്ങൾക്ക് ആമസോൺ വഴി നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വാങ്ങിയതിന് ശേഷം നിങ്ങൾ ഉപയോഗിച്ചതിൻ്റെ റിവ്യൂ നിങ്ങൾ കമൻറ്റ് വഴി നിങ്ങൾ അറിയിക്കണം. അടുത്ത പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെക്കും